Hi all, this is Meera. Welcome back to our channel. In our first year and second class, in this video, choking related questions, along with respiratory issues, and some first year procedures. We will discuss these. First video, link in the description box. For more videos, subscribe to the channel, notification and bell icon press. In this video, in the first question, what are the first time measures for saving a choking infant? Infant is a baby. It is a choking infant. If you have a choking infant, you can use first aid measures. Options: back blows and chest thrust. If you have a back blows and chest thrust, you can use the number of numbers. Option A 3 and 5, option B 3 and 3, option C 5 and 5, option D 5 back blows and 3 chest thrust. First, we will choking related theory. Then, we will talk choking related material. Second question: a person was taking food in a restaurant. Suddenly, he stands and holds his neck and showing some discomfort and not able to speak. What is the best priority action to perform in this context? Now, we will talk restaurant food. We will talk about the food. We will talk about the showing some discomfort. And we will talk about the food. And not able to speak. That is not a condition. We have to understand the situation. And what is the best priority action to perform in this context? Option A. Encourage him to speak about his discomfort. Option B. Perform abdominal thrust till he clears his airway. That is, airway clear cheyyanamare abdominal thrust perform cheyan. Appo ee abdominal thrust endanu nammal explain cheyyunnundu. Option C, instruct him to lean forward and try to cough. Appo munnotu cherinju ninnu chomikkan vendi nammal instruct cheyanana. Third option, option C parayunnathu. Option D, none of the above. Appo first namukku choking endanu nokkam, adhin shesham answer like varu. Choking endanu nokkam. Severe difficulty in breathing because of an obstructed airway or lack of air. Difficulty in breathing, he tries to cough but it does not help. He cannot speak, he puts his hands on his throat. The lips and tongue turn blue. The veins in the face and neck stick out, dizzy or unconscious. ഇവിടെ പറയുന്നത് difficulty in breathing. അതായത് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. Difficulty in breathing ഉണ്ടാവും. He tries to cough but it does not help. അപ്പോൾ ചുമയ്ക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ അതുകൊണ്ടൊരു കാര്യവുമില്ല. ഒരു ഗുണവും ലഭിക്കുന്നില്ല. He cannot speak. അദ്ദേഹത്തിന് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനോ ഒന്നും സംസാരിക്കാനോ സാധിക്കാത്ത അവസ്ഥ. He puts his hand on his throat. അപ്പോൾ കഴുത്തിന്റെ ഇവിടെയായിട്ട് കൈ വെക്കുന്നു. The lips and tongue turn blue. ചുണ്ടുകളും നാക്കും ബ്ലൂഷ് കളറായി മാറുന്നു. The veins in the face and neck stick out. From face ilayum neck ilayum veins nyarambugalu bulging out ennu parayam porathottu kanna valinju murugunna oru avastha. Dizzy or unconscious bodharahithanaganulla avasthayum undu. Appo ivayekkana choking inde case il kanna lakshanangal. Choking case il nammal edukkana first year procedures aanu nammal discuss cheyyunnathu. Appo ivide nammal first parayina ee procedures ennu parayunnathu age more than 1 year oru vayasil kooduthal prayamulla vyaktikalil kunjungal thottullavarte case il applicable aayittulla karyamaana. ഒരു വയസ്സിന് താഴെയുള്ളവർ കേസിൽ ഈ പറയുന്ന മെത്തേഡ് അല്ല യൂസ് ചെയ്യേണ്ടത്. ഇവിടെ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ആസ് ദ പേഴ്സൺ ആർ ഈ ചോക്കിംഗ്. അതായത് ഈ ശ്വാസതടസ്സം അനുഭവിക്കുന്ന വ്യക്തിക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, അദ്ദേഹത്തിന് നമ്മളോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാനാണ് പറയുന്നത്. സെക്കൻഡ്, ആസ് ദ പേഴ്സൺ ടു കീപ് കഫിംഗ്, സ്റ്റേ വിത്ത് ദ പേഴ്സൺ അൺടിൽ ഹി ബ്രീത്സ് നോർമലി.
അപ്പൊ ആ വ്യക്തിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ബ്രീത്ത് എടുക്കാൻ പറ്റുന്നുണ്ട്, ചുമക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് വീണ്ടും ചുമക്കാൻ തന്നെ പറയുക. അതായത് ചുമക്കുന്നതിന്റെ ഫലമായിട്ട്, കഫിംഗ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ വേ ടു ക്ലിയർ എയർ വേ ആണ്, ചുമക്കുന്നതിന്റെ ഫലമായിട്ട് എയർ വേ ക്ലിയർ ആകും, ശ്വാസം വീണ്ടും ബ്രീത്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പം ആ വ്യക്തിയുടെ കൂട്ടത്തിൽ അദ്ദേഹം വീണ്ടും നോർമലി ബ്രീത്ത് ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നിടം വരെ അദ്ദേഹത്തിന്റെ കൂടെ ആയിരിക്കാനാണ് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കേസ് എല്ലാം എന്ന് പറയുന്നത് മൈൽഡ് ചോക്കിങ്ങിന്റെ കേസാണ്. ഇനി സിവിയർ ചോക്കിങ്ങിന്റെ കേസിൽ എന്താണ് ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് നമുക്ക് നോക്കാം. ഒരു ചോക്കിംഗ് പേഴ്സണ് സംസാരിക്കാൻ സാധിക്കുന്നില്ല, ശ്വാസം എടുക്കാൻ സാധിക്കുന്നില്ല, അതോടൊപ്പം തന്നെ കഫ് ചെയ്യാൻ ചുമക്കാൻ സാധിക്കുന്നില്ല, ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയർ ആണ് പറയുന്നത് സ്റ്റാൻഡ് ടു ദ സൈഡ് ആൻഡ് എ ലിറ്റിൽ ബിഹൈൻഡ് ദ ചോക്കിംഗ് പേഴ്സൺ. അപ്പൊ ആ ശ്വാസം തടസ്സപ്പെടുന്ന വ്യക്തിയുടെ സൈഡിലായിട്ട് കുറച്ച് പുറകിലായിട്ട് നിൽക്കുക. സപ്പോർട്ട് ദ പേഴ്സൺസ് ജസ്റ്റ് വിത്ത് വൺ ഹാൻഡ്. അദ്ദേഹത്തിന്റെ ചെസ്റ്റിൽ നമ്മുടെ ഒരു ഹാൻഡ് കൊണ്ട്, നമ്മൾ ഒരു കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ബെൻഡ് ഹിം ഫോർവേഡ്, അതിനുശേഷം അദ്ദേഹത്തെ മുന്നോട്ട് ചരിച്ച് നിർത്തുക. ഗിവ് ഹിം ഫൈവ് ഫേം ബ്ലോസ് ബിറ്റ്വീൻ ദ പേഴ്സൺ ഷോൾഡർ ബ്ലേഡ്സ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഷോൾഡർ ബ്ലേഡ്സിന് ഇടയിലായിട്ട് നമ്മുടെ കൈ കൊണ്ട് അഞ്ച് പ്രാവശ്യം ശക്തിയായിട്ട് അടിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ബാക്ക് ബ്ലോസ് എന്ന് പറയുന്ന പ്രൊസീജിയർ. ഇത് ഫൈവ് ടൈംസ് ആണ് ചെയ്യേണ്ടത്. ഇത് അഞ്ചു പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്യണം ആ ഒബ്ജക്റ്റ്, കുടുങ്ങിയിരിക്കുന്ന ഒബ്ജക്റ്റ് വായിൽ നിന്ന് പുറത്ത് വന്നോന്ന് ചെക്ക് ചെയ്യണം. ബ്രീത്ത്, ആ വ്യക്തി ബ്രീത്ത് ചെയ്യുന്നുണ്ടോ, നോർമലി ബ്രീത്ത് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. സിവിയർ ചോക്കിങ്ങിന്റെ കേസിലെ ഫസ്റ്റ് പ്രൊസീജിയർ നമ്മൾ പറഞ്ഞു ബാക്ക് ബ്ലോസ് ആണ് പറഞ്ഞത്. അഞ്ചു പ്രാവശ്യം പുറത്ത് ശക്തിയായിട്ട് അടിക്കുക, അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യും ഈ ഒബ്ജക്റ്റ് പുറത്ത് വന്നു അദ്ദേഹം ബ്രീത്ത് ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പം ഈ ബാക്ക് ബ്ലോസിന് ശേഷവും അദ്ദേഹം ബ്രീത്ത് ചെയ്യുന്നില്ല, ചോക്കിങ്ങിന്റെ അവസ്ഥ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പ്രൊസീജിയറാണ് അബ്ഡോമിനൽ ത്രസ്റ്റ്. പ്രൊസീജിയർ നമുക്ക് നോക്കാം. ഫസ്റ്റ്, സ്റ്റാൻഡ് ബിഹൈൻഡ് ദ ചോക്കിംഗ് പേഴ്സൺ ആൻഡ് പുട്ട് ബോത്ത് ഹാൻഡ്സ് അറൗണ്ട് ഹിം. അതായത് ഈ ചോക്കിംഗ് പേഴ്സന്റെ പുറകിലായിട്ട് നിൽക്കുക, നമ്മുടെ കൈ അദ്ദേഹത്തിനെ ചുറ്റിപ്പിടിക്കുക. ഇനി സെക്കൻഡ് ഓപ്ഷനിൽ പറഞ്ഞ സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് മേക്ക് എ ഫിസ്റ്റ് ആൻഡ് പ്ലേസ് ഇറ്റ് ബിറ്റ്വീൻ ദ നേവൽ ആൻഡ് ലോവർ ടിപ്പ് ഓഫ് ബ്രസ്റ്റ് ബോൺ ഓഫ് ദ പേഴ്സൺ. അപ്പം മേക്ക് എ ഫിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തള്ളവരിൽ പിടിച്ച് മുഷ്ടി ചുരുട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞിട്ട് ഇതാണ്. ഒരു കൈ കൊണ്ട് ഇങ്ങനെ മുഷ്ടി ചുരുട്ടിപ്പിടിക്കുക, മറ്റേ കൈ കൊണ്ട് ഹോൾഡ് ചെയ്യുക. ഇനി ഇത് എവിടെയാണ് പൊസിഷൻ ചെയ്യേണ്ടത്? പ്ലേസ് ഇറ്റ് ബിറ്റ്വീൻ ദ നേവൽ ആൻഡ് ലോവർ ടിപ്പ് ഓഫ് ദി ബ്രസ്റ്റ് ബോൺ ഓഫ് ദ പേഴ്സൺ. അതായത് ബെല്ലി ബട്ടണും ബ്രസ്റ്റ് ബോണിന്റെ ഏറ്റവും താഴെ ഭാഗം, അതിന്റെ മധ്യത്തിലായിട്ടാണ് ഈ കൈ പൊസിഷൻ ചെയ്യേണ്ടത്. ബെൻഡ് ദ പേഴ്സൺ ഫോർവേഡ് ആൻഡ് പുൾ യുവർ ഫിസ്റ്റ് ഇൻവേർഡ്സ് ആൻഡ് അപ്വേർഡ്സ്. ഇനി ആ വ്യക്തിയെ മുന്നോട്ട് ചരിച്ചതിന് ശേഷം നമ്മുടെ കൈ, അതായത് ഈ ഫിസ്റ്റ് മുഷ്ടി ചുറ്റി പിടിച്ചിരിക്കുന്നത് ഉള്ളിലേക്കും പിന്നീട് മുകളിലേക്ക് ഈ രീതിയിൽ മൂവ്മെന്റ് നടത്താനാണ് പറയുന്നത്. ഇതാണ് അബ്ഡോമിനൽ ത്രസ്റ്റ്. സ്റ്റോപ്പ് ആഫ്റ്റർ ഫൈവ് അബ്ഡോമിനൽ ത്രസ്റ്റ്. അപ്പൊ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചു പ്രാവശ്യം ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റോപ്പ് ചെയ്യാവൂ. അപ്പൊ അഞ്ചു പ്രാവശ്യം നമ്മൾ അബ്ഡോമിനൽ ത്രസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യുന്നു ഈ പേഴ്സന്റെ ആ ഒബ്ജക്റ്റ് പുറത്ത് വന്നോ, അദ്ദേഹം ബ്രീത്തിങ് ചെയ്യുന്നുണ്ടോ, ശ്വാസം എടുക്കുന്നുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യുന്നു, വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ അബ്ഡോമിനൽ ത്രസ്റ്റും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ടൈംസ് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റോപ്പ് ചെയ്യാവൂ. നെക്സ്റ്റ്, റിപ്പീറ്റ് അണ്ടിൽ ദ ഒബ്ജക്റ്റ് ഇസ് റിലീസ്ഡ് ഓർ അണ്ടിൽ ദ ചോക്കിംഗ് പേഴ്സൺ ലോസസ് കോൺഷ്യസ്നെസ്. അപ്പൊ നമ്മൾ ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടത്, ഇത് ചെയ്യേണ്ടത് എത്ര നേരം, എന്ത് ഏത് കണ്ടീഷൻ വരെയാണ്? ഒന്നുകിൽ ആ വ്യക്തിയുടെ ആ ഒബ്ജക്റ്റ് പുറത്ത് വന്ന് അദ്ദേഹം ബ്രീത്ത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിതി വഷളായിട്ട് അദ്ദേഹം ബോധരഹിതനായി മാറും. അബ്ഡോമിനൽ ത്രസ്റ്റ് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ ആ വ്യക്തിയുടെ ആ ശ്വാസത്തിന് കാരണമായ ഒബ്ജക്റ്റ് പുറത്തു വരും, അല്ലെങ്കിൽ അദ്ദേഹം അൺകോൺഷ്യസ് ആകാനുള്ളൊരു അവസ്ഥയുണ്ട്. ഒരു വ്യക്തി ബോധരഹിതനായി അൺകോൺഷ്യസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ് ആണ് നോക്കുന്നത്. ഫസ്റ്റ്, പ്ലേസ് ദ അൺകോൺഷ്യസ് പേഴ്സൺ ഓൺ ദ ഫ്ലോർ. അപ്പം തറയിൽ ആ വ്യക്തിയെ കിടത്തുക. സെക്കൻഡ്, ഷോർട്ട് ഓർ കോൾ ഫോർ ഹെൽപ്. അപ്പൊ ബാക്കിയുള്ളവരെ സഹായത്തിനായിട്ട് വിളിക്കാനാണ് പറയുന്നത്. തേർഡ്, നീൽ ഡൗൺ ബൈ ദ സൈഡ് ഓഫ് ദ പേഴ്സൺ. അപ്പൊ നമ്മൾ ആ വ്യക്തിയുടെ സൈഡിലായിട്ട് മുട്ടുകുത്തി നിൽക്കാനാണ് പറയുന്നത്. ദെൻ ടേൺ ഹിം ഓൺ ഹിസ് ബാക്ക്. അപ്പൊ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന CPR ആണ്. അപ്പൊ അദ്ദേഹം കമന്ന് കിടക്കുവാണ്, അദ്ദേഹത്തെ നേരെ കിടത്തുക. ദെൻ സ്റ്റാർട്ട് CPR സ്റ്റാർട്ട് ചെയ്യുക. ഈ CPR എന്ന് പറയുന്ന പ്രൊസീജിയർ ലൈഫ് സേവിംഗ് പ്രൊസീജിയർ ആണ്. ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ടത് കണ്ടീഷൻസ് ഏതൊക്കെയാണ്? നമ്മൾ ഈ ഫസ്റ്റ് എയ്ഡിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ അതിന്റെ ആ ഒരു നാല് സ്റ്റെപ്സ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നുകിൽ ഈ CPR സ്റ്റാർട്ട് ചെയ്ത് ആ വ്യക്തി കോൺഷ്യസ് ആയി, അദ്ദേഹം നോർമലി ബ്രീത്ത് ചെയ്യാൻ ആരംഭിച്ചു, അപ്പൊ നമുക്ക് CPR സ്റ്റോപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ പ്രൊഫഷണൽ വന്നെന്ന് വെക്കുക, നമുക്ക് CPR ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാം. നമ്മൾ കൂടുതൽ തളർന്നിരുന്നു, നമുക്കത് മുന്നോട്ട് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ആ കണ്ടീഷൻ നമുക്ക് അൺസേഫ് ആയിട്ട് തോന്നുവാണെങ്കിലും നമുക്ക് CPR സ്റ്റോപ്പ് ചെയ്യാം. ചോക്കിംഗ് കണ്ടീഷനിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഫസ്റ്റ് പ്രൊസീജിയേഴ്സ് ആണ് നമ്മൾ പറഞ്ഞത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഏജ് മോർ ദാൻ വൺ ഇയർ, ഒരു വയസ്സിന് മുന്നോട്ടുള്ളവരുടെ കേസിലാണ് ഇത് ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ ഫസ്റ്റ് മൈൽഡ് ചോക്കിങ്ങിന്റെ കേസ് പറഞ്ഞു, അവിടെ നമ്മൾ പറഞ്ഞത് കഫിംഗ് ആണ് അതിന്റെ നാച്ചുറൽ റെമഡി. ഇനി സിവിയർ ചോക്കിങ്ങിന്റെ കേസിലേക്ക് വന്ന് ഫസ്റ്റ് ഫൈവ് ബാക്ക് ബ്ലോസ് ആണ് നമ്മൾ പറഞ്ഞത്. അതായത് ആ വ്യക്തിയെ ഒരു കൈ കൊണ്ട് താങ്ങി മുന്നിലോട്ട് ചരിച്ച് അദ്ദേഹത്തിന്റെ ഷോൾഡർ ബ്ലേഡ്സിന് ഇടയിലായിട്ട് അഞ്ചു പ്രാവശ്യം ശക്തിയായിട്ട് അടിക്കുക. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യുന്നു ഈ ഒബ്ജക്റ്റ് പുറത്ത് വന്ന് അദ്ദേഹം നോർമലി ബ്രീത്ത് ചെയ്യുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നു.
ഇനി സ്റ്റിൽ ഈ ചോക്കിംഗ് കണ്ടീഷൻ കണ്ടിന്യൂ ചെയ്യുവാണേ അബ്ഡോമിനൽ ത്രസ്റ്റ് ആണ് നമ്മൾ പെർഫോം ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഒരു കൈ മുഷ്ടി ചുരുട്ടി മറ്റേ കൈ കൊണ്ട് ഹോൾഡ് ചെയ്യുക. ആ ചോക്കിംഗ് പേഴ്സന്റെ ബെല്ലി ബട്ടണും ബ്രസ്റ്റ് ബോണിന്റെ താഴെയായിട്ട് അതിന് മിഡിലായിട്ട് നമ്മൾ കൈ പൊസിഷൻ ചെയ്ത് ഉള്ളിലേക്കും മുകളിലേക്കും ആയിട്ട് 5 times അബ്ഡോമിനൽ ത്രസ്റ്റ് പെർഫോം ചെയ്യുക. ഇനി കൂടുതൽ വയറുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പ്രഗ്നന്റ് ലേഡീസിന്റെ കേസ് ആണെങ്കിൽ ബ്രസ്റ്റ് ബോണിന്റെ മിഡിലായിട്ട് ഫിസ്റ്റ് കൈ വെച്ചതിന് പൊസിഷൻ ചെയ്തതിന് ശേഷം ഈ ഇൻവേർട്സും അപ്വേർഡ്സും ഉള്ള മൂവ്മെന്റ് നടത്തുക, അബ്ഡോമിനൽ ത്രസ്റ്റ് പെർഫോം ചെയ്യുക. ഇനി അബ്ഡോമിനൽ ത്രസ്റ്റിന്റെ ഫലമായിട്ടും ഇത് ചോക്കിംഗ് കണ്ടീഷൻ മാറിയില്ല, ആ വ്യക്തി അൺകോൺഷ്യസ് ആവുകയാണെങ്കിൽ നമ്മൾ CPR സ്റ്റാർട്ട് ചെയ്യണം. ഈ അൺകോൺഷ്യസ് ആയ ഒരു പേഴ്സണെ എത്രയും പെട്ടെന്ന് തന്നെ ട്രാൻസ്പോർട്ട് അറേഞ്ച് ചെയ്ത് നിയർ ബൈ ഹോസ്പിറ്റൽ ഹെൽത്ത് കെയർ ഫെസിലിറ്റി അറേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു വയസ്സിന് താഴെയുള്ള ഒരു കുഞ്ഞിന്റെ കേസിൽ ഇൻഫൻസിന്റെ കേസിൽ ചോക്കിങ്ങിന്റെ കണ്ടീഷനിൽ എന്താണ് ചെയ്യേണ്ടത് അതാണ് നമ്മൾ നോക്കുക. അപ്പൊ ഈ ചോക്കിംഗ് കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുക, അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇനി ആ സമയം നമുക്ക് ചെയ്യാവുന്ന ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് നോക്കുക. അപ്പൊ ഫസ്റ്റ് നമ്മൾ ബാക്ക് ബ്ലോസ് ആണ് പറയുന്നത്, അതിന്റെ സ്റ്റെപ്സ് നോക്കാം. Lay the baby down along your forearm. Support the baby's head and neck with one hand without covering mouth. With your free hand, give 5 firm blows. ഇവിടെ പറയുന്നത് നമ്മുടെ ഫോർ ആമിനായിട്ട് കുഞ്ഞിനെ കമത്തി കിടത്താനാണ്. നിങ്ങൾ റൈറ്റ് ഹാൻഡഡ് പേഴ്സൺ ആണ് ലെഫ്റ്റ് ആമിൽ കിടത്തുക, നിങ്ങൾ ലെഫ്റ്റ് ഹാൻഡഡ് പേഴ്സൺ ആണ് റൈറ്റ് ഫോർ ആമിൽ കുഞ്ഞിനെ കമത്തി കിടത്തുക. അപ്പം കമത്തി കിടത്തുക എന്ന് പറയുമ്പോൾ കുഞ്ഞിന്റെ കഴുത്തും അതോടൊപ്പം തന്നെ ഹെഡും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, മൗത്ത് കവർ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ഫ്രീ ഹാൻഡിൽ ഇപ്പം ലെഫ്റ്റ് ഹാൻഡിലാണ് നമ്മൾ കിടത്തിരിക്കുന്നത്, റൈറ്റ് ഹാൻഡ് കൊണ്ട് ഷോൾഡർ ബ്ലേഡ്സിന് ഇടയിലായിട്ട് 5 പ്രാവശ്യം ശക്തിയായി അടിക്കുക. ഇതാണ് 5 back blows എന്ന് പറയുന്നത്. അപ്പൊ ഇതിനുശേഷം നമ്മൾ കുഞ്ഞിനെ നേരെ കിടത്തുന്നു, അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യുന്നു ഈ ഒബ്ജക്റ്റ് പുറത്ത് വന്നോ, ഈ കുഞ്ഞ് ബ്രീത്ത് ചെയ്യുന്നുള്ളതും ചെക്ക് ചെയ്യുന്നു. ഇനി സ്റ്റിൽ ഈ ചോക്കിംഗ് കണ്ടീഷൻ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമ്മൾ നേരത്തെ കേസിൽ അബ്ഡോമിനൽ ത്രസ്റ്റ് പറഞ്ഞു, ഇവിടെ ചെസ്റ്റ് ത്രസ്റ്റ് ആണ് ചെയ്യേണ്ടത്. അതിന്റെ പ്രൊസീജിയർ നോക്കാം. പ്ലേസ് 2 fingers ഇൻ ദ മിഡിൽ ഓഫ് ബേബീസ് ചെസ്റ്റ് ആൻഡ് ഡെലിവർ 5 thrusts. അതായത് നമ്മുടെ 2 വിരല് കൊണ്ട് കുഞ്ഞിന്റെ മിഡിലായിട്ട് വെച്ചതിന് ശേഷം 5 times ത്രസ്റ്റ് ചെയ്യാനാണ്, അതായത് ഉള്ളിലേക്കും മുകളിലേക്കും ആയിട്ട് 5 times ത്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. സ്റ്റോപ്പ് ആഫ്റ്റർ 5 thrusts. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് 5 പ്രാവശ്യം ചെയ്യുക, അതിനുശേഷം സ്റ്റോപ്പ് ചെയ്ത് ചെക്ക് ചെയ്യുക. ഇനി നെക്സ്റ്റ് പറയുന്നത്, ഇഫ് ദ ഒബ്ജക്ട് ഡസ് നോട്ട് കം ഔട്ട് ആൻഡ് ബേബി സ്റ്റിൽ ചോക്കിംഗ്, ഗിവ് അനദർ 5 blows ഓൺ ദ ബാക്ക് ഫോളോഡ് ബൈ 5 thrusts. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്യുന്നു കുഞ്ഞിന്റെ കണ്ടീഷൻ മെച്ചമായോ ഒബ്ജക്ട് പുറത്തു വന്നോ ബ്രീത്ത് ചെയ്യുന്നുണ്ടോന്ന്. ചോക്കിംഗ് കണ്ടീഷൻ കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ വീണ്ടും നമ്മൾ 5 back blows ചെയ്യുക, അതിനുശേഷം 5 chest thrust ചെയ്യുക. ഇവിടെ പറയുന്ന 5 back blows ആൻഡ് 5 chest thrust എന്ന് പറയുന്ന ഈ പ്രൊസീജിയർ എവിടം വരെ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം? ഒന്നുകിൽ കുഞ്ഞിന്റെ ആ ഒബ്ജക്റ്റ് പുറത്തു വന്ന് കുഞ്ഞ് ബ്രീത്ത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ കുഞ്ഞ് അബോധാവസ്ഥയിലേക്ക് പോകാം. ഇനി അബോധാവസ്ഥ അൺകോൺഷ്യസ് അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ CPR സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ എത്രയും വേഗം ചോക്കിങ്ങിലായിരിക്കുന്ന ആ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഫെസിലിറ്റി ഒരുക്കുകയാണ് വേണ്ടത്. നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ നോക്കാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ചോക്കിംഗ് ഇൻഫന്റിന്റെ കേസിൽ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് എയ്ഡ് മെഷേഴ്സ്. അപ്പൊ ഇവിടെ ബാക്ക് ബ്ലോസ് അല്ലെങ്കിൽ ചെസ്റ്റ് ത്രസ്റ്റിന്റെ നമ്പർ ആയിരുന്നു വേണ്ടത്. ഇപ്പൊ നമുക്ക് ആൻസർ അറിയാം, ഈ 4 options ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ സി ആയിരിക്കും, 5 back blows ആൻഡ് 5 chest thrusts. അതായത് എന്താണ് ഇവിടെ പറയുന്നത്? അതായത് കുഞ്ഞിന് ശ്വാസതടസ്സം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ കിടത്തി കുഞ്ഞിനെ 5 പ്രാവശ്യം പുറകിൽ തട്ടുന്നു, അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യുന്നു കുഞ്ഞു ബ്രീത്ത് ചെയ്യുന്നുണ്ടോ, ചോക്കിങ്ങിന് കാരണമായ സ്ഥാനം പുറത്തു വന്നോ എന്ന് ചെക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെസ്റ്റ് ത്രസ്റ്റ് ആരംഭിക്കുന്നു. അതും 5 times ആണ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്, 5 back blows ആൻഡ് 5 chest thrusts. സെക്കൻഡ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരുന്ന കാര്യം, റെസ്റ്റോറന്റിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു വ്യക്തി എഴുന്നേൽക്കുന്നു, കഴുത്തിൽ കൈ കൊണ്ട് പിടിക്കുന്നു, കുറച്ച് ഡിസ്കംഫർട്ട് കാണിക്കുന്നു, അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയത് ചോക്കിങ്ങിന്റെ കണ്ടീഷൻ ആണ്. ഇനി ഇവിടെ നമ്മൾ ചെയ്യുന്ന ബെസ്റ്റ് പ്രയോറിറ്റി ആക്ഷൻ ആണ് നമ്മൾ ചോദിച്ചിരുന്നത്. ഓപ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനിൽ പറയുന്നത് എൻകറേജ് ഹിം ടു സ്പീക്ക് അബൌട്ട് ഹിസ് ഡിസ്കംഫർട്ട്, സംസാരിക്കാൻ വേണ്ടി എൻകറേജ് ചെയ്യാനും. ഓപ്ഷൻ സിക്ക് അകത്ത് പറഞ്ഞത് മുന്നോട്ട് ചെരിഞ്ഞ് നിർത്തിയതിനു ശേഷം ചുമയ്ക്കാൻ വേണ്ടി ഇൻസ്ട്രക്ട് ചെയ്യാനാണ്. ഈ രണ്ട് കേസ് എപ്പോഴാണ്? മൈൽഡ് ചോക്കിങ്ങിന്റെ കേസിലാണ് ചെയ്യേണ്ടത്. ഇനി ഇവിടെ പറഞ്ഞിട്ടുണ്ട് അതിന് സംസാരിക്കാൻ പറ്റുന്നില്ലെന്ന്. ആ കേസിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒന്ന്, നമ്മുടെ കയ്യിൽ അദ്ദേഹത്തെ താങ്ങി നിർത്തി മുന്നോട്ട് ചേച്ചതിന് ശേഷം പുറകിൽ ആ ഷോൾഡർ ബ്ലേഡിന് ഇടയിലായിട്ട് 5 പ്രാവശ്യം ബാക്ക് ബ്ലോസ് കൊടുക്കുക എന്നുള്ളതാണ്, അടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യും ഈ വസ്തു ചോക്കിങ്ങിന് കാരണമായ വസ്തു പുറത്തു വന്ന് അദ്ദേഹം ബ്രീത്ത് ചെയ്യുന്നുള്ളതെന്ന് ചെക്ക് ചെയ്യുന്നു, ഇല്ലെങ്കിലാണ് നമ്മൾ അബ്ഡോമിനൽ ത്രസ്റ്റ് പെർഫോം ചെയ്യുക. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ബാക്ക് ബ്ലോസ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല, പകരം നൺ ഓഫ് ദി എബോവ് ഉണ്ട്. നമുക്ക് ആൻസർ ഓപ്ഷൻ ഡി ആണ് നൺ ഓഫ് ദി എബോവ് ആണെന്ന് പറയാം. പക്ഷേ PSA ഫൈനൽ ആൻസറിൽ കൊടുത്തിരിക്കുന്ന ആൻസർ ഓപ്ഷൻ ബി ആണ്, പെർഫോം അബ്ഡോമിനൽ ത്രസ്റ്റ് ഹി ക്ലിയർസ് ഹിസ് ഹെയർ. റെസ്പിറേറ്ററി ഇഷ്യൂസ്, കുറച്ച് കണ്ടീഷൻസ്, അതിന്റെ ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് ഇവയാണ് നമ്മൾ ഫർദർ നോക്കുക. ഫസ്റ്റ് ആസ്ഫിക്സിയ. ആസ്ഫിക്സിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടീഷൻ, ദ ലങ്സ് ഡു നോട്ട് ഗെറ്റ് സഫീഷ്യന്റ് സപ്ലൈ ഓഫ് എയർ ഫോർ ബ്രീത്തിങ്, അതായത് ശ്വാസകോശത്തിന് ആവശ്യത്തിന് ബ്രീത്ത് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള സഫീഷ്യന്റ് എയർ ലഭിക്കാത്ത അവസ്ഥ, അതാണ് ആസ്ഫിക്സിയ.
ഇനി ഒരു ബ്രീത്തിങ്ങിന് തടസ്സം വരുന്ന അല്ലെങ്കിൽ ശ്വസിക്കാൻ പറ്റാത്തതിന് പല കാരണങ്ങളാകാം. അപ്പോൾ ഇതിലെ ഒരു റീസൺ ആണ് ഒരു കോസ് ആണ് ഒബ്സ്ട്രക്ഷൻ ഓഫ് എയർ പാസേജ്. അതായത് നമ്മുടെ ശ്വാസനാളത്തിൽ എവിടെയെങ്കിലും ഒരു തടസ്സം വരിക. അപ്പം അതിൻ്റെ ചില കാരണങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഫസ്റ്റ് ഫോറിൻ ബോഡി ഓർ ഫുഡ്. അപ്പോൾ ഫോറിൻ ബോഡി എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കേസിലാണെങ്കിൽ തന്നെ കോയിൻ അല്ലെങ്കിൽ ചെറിയ ടോയ്സ് ഇവയെല്ലാം അവർ വിഴുങ്ങുകയാണെങ്കിൽ ശ്വാസനാളത്തിൻ്റെ ഒരു തടസ്സം ഉണ്ടാകാം, ബ്രീത്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരാം. അതുപോലെ തന്നെ ഫുഡും അതിനൊരു കാരണമാകാം. ഡ്രൗണിങ് ഡ്രൗണിങ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ പോകുന്ന അവസ്ഥ, വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന അവസ്ഥ. അതിൻ്റെ ഫലമായിട്ടും നമ്മുടെ ശ്വാസകോശത്തിലൊക്കെ വെള്ളം കയറി ശ്വാസ തടസ്സം ഉണ്ടാകാം. ആസ്മ, ആസ്മയും ശ്വാസതടസ്സത്തിന് കാരണമാകും. ആസ്മയുടെ കണ്ടീഷനൊക്കെ നമ്മൾ ലേറ്റർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ടങ് ഫോളിങ് ബാക്ക് ഇൻ അൺകോൺഷ്യസ് പേഴ്സൺ. അതായത് നമ്മുടെ വായിൽ നാക്ക് അതിൻ്റെ ആ പൊസിഷനിൽ നിൽക്കുന്നതിന് പല മസിൽസിൻ്റെ ആവശ്യമുണ്ട്. ഈ അൺകോൺഷ്യസ് ആവുക എന്ന് പറഞ്ഞാൽ മസിൽസിന് അതിൻ്റെ കൺട്രോൾ പോകും. അതിൻ്റെ ഫലമായിട്ട് ഈ നാക്ക് അതിൻ്റെ ആ പൊസിഷനിൽ നിൽക്കാൻ പറ്റാതെ വന്ന് ചിലപ്പോൾ ഓറൽ ക്യാവിറ്റിയിലേക്ക് നാക്ക് മടങ്ങി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ശ്വാസതടസ്സത്തിന് കാരണമാകും. നെക്സ്റ്റ് സ്വെല്ലിംഗ്. ഇപ്പം ത്രോട്ടിൽ സ്വെല്ലിംഗ് വന്നു കഴിഞ്ഞാൽ ഇത് ശ്വാസതടസ്സത്തിന് കാരണമാകും. അതുപോലെ തന്നെ ഇൻഹെയിലിംഗ് ഇറിറ്റന്റ് ഗ്യാസ്, സ്മോക്ക്, അതുപോലെ കാർബൺ ഡൈഓക്സൈഡ് മോണോക്സൈഡ് ഗ്യാസസിൻ്റെയൊക്കെ ഇൻഹെയിലേഷൻ, അതായത് ശ്വസിക്കുന്നതും ശ്വാസതടസ്സത്തിന് കാരണമാകും. ഒബ്സ്ട്രക്ഷൻ ഓഫ് എയർ പാസേജ് പോലെ ബ്രീത്തിങ്ങിന് ശ്വാസതടസ്സത്തിനായിട്ടുള്ള മറ്റ് കോസസ് ആണ് നമ്മൾ നോക്കുന്നത്. കംപ്രഷൻ ഓഫ് എയർ പാസേജ്, എയർ പാസേജിന്റെ കംപ്രഷൻ. അപ്പം അതിൻ്റെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. സ്മദറിങ്, കവറിങ് ഫേസ് ആൻഡ് നോസ് ഓഫ് ആൻ ഇൻഫൻറ്റ്. അതായത് കുഞ്ഞുങ്ങളുടെ കേസിൽ മുഖത്തേക്ക് ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ പില്ലോ ഒക്കെ വീണ് ശ്വാസതടസ്സം ഉണ്ടാകാനുള്ള കാരണമാകാറുണ്ട്, ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബാഗ് തലയിൽ കവർ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ശ്വാസതടസ്സം ഉണ്ടാക്കാം. അതാണ് സ്മദറിങ് എക്സാമ്പിൾ. ഹാങ്ങിങ് ഓർ ത്രോട്ട്ലിംഗ്. ഹാങ്ങിങ് എന്ന് പറഞ്ഞാൽ തൂക്കിക്കൊല്ലുക, ത്രോട്ട്ലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് കഴുത്തിങ്ങിയിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് ത്രോട്ട്ലിംഗ് എന്ന് പറയുക. അതല്ലെങ്കിൽ റോപ്പ് ഉപയോഗിച്ച് സ്ട്രാങ്കുലേറ്റ് ചെയ്യുക. ഇവയെല്ലാമാണ് കംപ്രഷൻ ഓഫ് എയർ പാസിന് എക്സാമ്പിൾ. നെക്സ്റ്റ്, കണ്ടീഷൻസ് എഫക്റ്റിംഗ് റെസ്പിറേറ്ററി സിസ്റ്റം. ഇപ്പോൾ ഒരു റെസ്പിറേറ്ററി സിസ്റ്റം, റെസ്പിറേഷൻ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇൻഹെയിലേഷൻ ആൻഡ് എക്സൈലേഷൻ. നമ്മൾ പുറത്തുനിന്നുള്ള വായു അകത്തേക്ക് ശ്വാസകോശത്തിലേക്ക് ഇൻഹെയിൽ ചെയ്യുന്നു, അതുപോലെ തന്നെ അകത്തെ വായുവിനെ നമ്മൾ പുറത്തേക്ക് എക്സൈൽ ചെയ്യുന്നു. ഈ ഒരു പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് റെസ്പിറേറ്ററി മസിൽസ് ഉണ്ട്, ഡയഫ്രം, അബ്ഡോമിനൽ മസിൽസ്, ഇവയുടെ എല്ലാം എക്സ്പാൻഷൻ്റെയും കൺട്രാക്ഷൻ്റെയും ഫലമായിട്ടാണ് ഈ റെസ്പിറേറ്ററി മെക്കാനിസം, ഇൻഹെയിലേഷനും എക്സൈലേഷനും നടക്കുക. അപ്പോൾ ഇവിടെ ഈ റെസ്പിറേറ്ററി സിസ്റ്റത്തെ ബാധിക്കുന്ന പല മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്, അതിൻ്റെ ഫലമായിട്ട് ശ്വാസതടസ്സം ഉണ്ടാകാം. അവയാണ് എപ്പിലെപ്സി, അപസ്മാരം, പോയിസണസ് ബൈറ്റ്, കോബ്ര, സ്നേക്കിൻ്റെയൊക്കെ പോയിസണസ് ആയിട്ടുള്ള ബൈറ്റ് എന്ന റീസൺ ആകാം, നെർവ് ഡിസീസസ് കാരണമാകാം, ഇലക്ട്രിക് ഷോക്ക്, സ്ട്രോക്ക്, ഇവയൊക്കെ തന്നെ ഈ ശ്വാസതടസ്സത്തിന് കാരണമാകുന്ന ചില മെഡിക്കൽ കണ്ടീഷൻസ് ആണ്. ലാക്ക് ഓഫ് ഓക്സിജൻ അറ്റ് ഹൈ ഓൾട്ടിറ്റ്യൂഡ്സ്. അതായത് ഉയർന്ന ഹൈ ഓൾട്ടിറ്റ്യൂഡ്സ്, ഉയർന്ന സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്കും സീ ലെവലിനേക്കാൾ അറ്റ്മോസ്ഫിയറിക് പ്രഷർ വളരെ കുറവായിരിക്കും. ജസ്റ്റ് ഓക്സിജൻ മോളിക്യൂൾസ് ഒത്തിരി അകന്നായിരിക്കും. അതായത് ഇത്ര കുറത്താൽ മതി, ഹൈ ഓൾട്ടിറ്റ്യൂഡ്സിൻ്റെ കേസിൽ നമുക്ക് ശ്വസിക്കാൻ ലഭിക്കുന്ന ആ എയറിൽ ഓക്സിജൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഈ ഹൈ ഓൾട്ടിറ്റ്യൂഡ്സിൽ ഓക്സിജൻ്റെ കുറവ് കാരണം നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാകാം. ഡ്രൗണിങ്, വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ വെള്ളം ചെളിവേലാം നമ്മുടെ ലങ്സിലെത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ലങ്സിൽ വെച്ചാണ് ബ്ലഡിലേക്ക് ഈ ഓക്സിജൻ്റെ എക്സ്ചേഞ്ച് നടക്കുക. അപ്പം വെള്ളം കയറിക്കഴിഞ്ഞാൽ, ലങ്സിൽ കയറിക്കഴിഞ്ഞാൽ ഈ എക്സ്ചേഞ്ച് നടക്കത്തില്ല, അത് ആസ്ഫിക്സിയയ്ക്ക് കാരണമാകും. അതായത് ബ്രീത്ത് ചെയ്യാനായിട്ട് പറ്റാത്ത അവസ്ഥ വരും. ഇനി നെക്സ്റ്റ് ഡ്രൈ ഡ്രൗണിങ്. അതായത് ഇവിടെ പറയുന്നത് ലങ്സിൽ വെള്ളം എത്തുന്നില്ല, പക്ഷേ നമ്മൾ ഈ വെള്ളത്തിൽ കൂടിയുള്ള ബ്രീത്തിങ്ങിൻ്റെ ഫലമായിട്ട് വോക്കൽ കോഡ്സിനൊരു സ്പാസം ഉണ്ടാകാം. സ്പാസം എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുപിടുത്തം എന്ന് പറയാം. അപ്പം അതിൻ്റെ ഫലമായിട്ട് നമുക്ക് പിന്നെ എയർവേ ബ്ലോക്ക് ആകുന്നു, ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരാം. നെക്സ്റ്റ് സെക്കൻഡറി ഡ്രൗണിങ്. അപ്പോൾ ഈ ഒരു കേസിൽ സ്വിമ്മിങ്ങിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ആ സ്വിം പറഞ്ഞ വലിയ പ്രശ്നമൊന്നും കാണപ്പെടുന്നില്ല, പക്ഷേ കുറേയധികം ടൈം കഴിയുന്നതോടുകൂടി ഈ ലങ്സിലെ വെള്ളം സ്വെല്ലിങ്ങിന് കാരണമാകുന്നു. അതാണ് സെക്കൻഡറി ഡ്രൗണിങ്. ഇനി കോൾഡ് വാട്ടറിലാണ് ഈ മുങ്ങി പോകുന്നതെങ്കിൽ ഹൈപ്പോതെർമിയ കണ്ടീഷൻ വരാം. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു നോർമൽ ടെമ്പറേച്ചർ ഉണ്ട്, ആ ബോഡി ടെമ്പറേച്ചറിനേക്കാളും താഴേക്ക് ശരീരത്തിലെ ടെമ്പറേച്ചർ താഴുന്ന അവസ്ഥ. അത് വന്നു കഴിഞ്ഞാൽ ആ വിക്ടിമിനെ ഒരു വാം ആക്കി നിർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഡ്രൗണിങ്ങിന്റെ കേസിലെ ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് നോക്കാം. ഫസ്റ്റ്, മേക്ക് ഷുവർ ദ ഏരിയ ഈസ് സേഫ്. അതായത് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ആ ഏരിയ സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. സെക്കൻഡ്, ഷൗട്ട് ഓർ കോൾ ഫോർ ഹെൽപ്. അപ്പം ബാക്കിയുള്ളൊരു സഹായത്തിനായിട്ട് വിളിക്കുക. അതോടൊപ്പം തന്നെ ഈ വ്യക്തിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ട്രാൻസ്പോർട്ട് അറേഞ്ച് ചെയ്യാനായിട്ടുള്ള ഇത് മറ്റുള്ളവരോട് പറയാം. ഇനി റിമൂവ് ദ വിക്ടിം ഔട്ട് ഓഫ് ദ വാട്ടർ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ആ വെള്ളത്തിൽ കിടക്കുന്ന വ്യക്തിയെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ റോപ്പൊക്കെ ഇട്ട് കൊടുത്ത് ആ വ്യക്തിയെ വെള്ളത്തിൽ നിന്നും പുറത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡു നോട്ട് ട്രൈ ടു റിമൂവ് വാട്ടർ ഫ്രം ഹിസ് ലങ്സ്. ഇനി വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത ആ വ്യക്തിയുടെ ലങ്സിൽ നിന്നും വെള്ളം കളയാനായിട്ട് ട്രൈ ചെയ്യാതിരിക്കാനാണ് പറയുന്നത്. നെക്സ്റ്റ്, ഇനി ബ്രീത്തിങ് ആണെങ്കിൽ, ആ വ്യക്തി ബ്രീത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് പുട്ട് ഹിം ഇൻ റിക്കവറി പൊസിഷൻ ആൻഡ് കവർ ഹിം വിത്ത് എ ബ്ലാങ്കറ്റ്. റിക്കവറി പൊസിഷനിൽ കിടത്തുക, അതിനുശേഷം അദ്ദേഹത്തെ ബ്ലാങ്കറ്റ് വെച്ച് കവർ ചെയ്യുക.
റിക്കവറി പൊസിഷനിൽ കിടത്തുന്നതിൻ്റെ ഫലമായിട്ട് ഈ എയർ വേ ഓപ്പൺ ആയിട്ട് ഈ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാനായിട്ട് ഹെൽപ്ഫുൾ ആണ്. അദ്ദേഹത്തെ വാം ആയിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നതാണ് കവറിംഗ് വിത്ത് ബ്ലാങ്കറ്റ്. ഇനി ബ്രീത്ത് ചെയ്യാത്തൊരവസ്ഥയാണെങ്കിൽ നമ്മൾ സി പി ആർ ആണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് അദ്ദേഹത്തെ നിലത്ത് കിടത്തുക, കമന്നാണെങ്കിൽ നേരെ കിടത്തുക, നമ്മൾ അദ്ദേഹത്തിൻ്റെ സൈഡിലായിട്ട് മുട്ടുകുത്തി നിൽക്കുക, ദെൻ സ്റ്റാർട്ട് സി പി ആർ. ഈ സി പി ആർ എപ്പോഴൊക്കെയാണ് എപ്പോൾ വരെ കണ്ടിന്യൂ ചെയ്യണം അല്ലെങ്കിൽ എപ്പം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഒന്ന് അദ്ദേഹം കോൺഷ്യസ് ആയി ബ്രീത്ത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് നിർത്താം, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടൊരു വ്യക്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. നമ്മൾ എക്സോസ്റ്റഡ് അല്ലെങ്കിൽ നമുക്ക് ആ ഏരിയ സേഫ് അല്ലെങ്കിലും നമുക്ക് സി പി ആർ കൊടുക്കാൻ നിർത്താം. ഇനി ഈ ബ്രീത്തിങ് സ്റ്റാർട്ട്സ് അഗെയിൻ, അതായത് സി പി ആർ കൊടുത്തു അത് വീണ്ടും ബ്രീത്ത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കവർ ദ വിക്ടിം, അതായത് വാം ആയി ആക്കാൻ വേണ്ടി ബ്ലാങ്കറ്റ് ഉപയോഗിച്ച് കവർ ചെയ്യുക, അറേഞ്ച് അർജന്റ് ട്രാൻസ്പോർട്ട് ടു ഹോസ്പിറ്റൽ, ദെൻ ഒബ്സർവ് ഹിം. അതായത് ഇവിടെ പറയുന്നത് നമ്മൾ അദ്ദേഹത്തെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം, അദ്ദേഹം ബ്രീത്ത് ചെയ്യുന്നുണ്ടോ, ഇനി ഇടയ്ക്ക് വെച്ച് അൺകോൺഷ്യസ് ആയി പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. സ്റ്റാർട്ട് സി പി ആർ ഇഫ് ബ്രീത്തിങ് സ്റ്റോപ്സ് ഒക്കെ, അതായത് വീണ്ടും അദ്ദേഹം ബ്രീത്ത് ചെയ്യുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണം, സി പി ആർ കൊടുക്കാനായിട്ട് വീണ്ടും തുടങ്ങണം. അപ്പം ഇതാണ് ഡ്രൗണിങ്ങിൻ്റെ കേസിൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ്. നെക്സ്റ്റ് സ്ട്രാങ്കുലേഷൻ ആൻഡ് ഹാങ്ങിങ്. അപ്പോൾ സ്ട്രാങ്കുലേഷൻ അല്ലെങ്കിൽ ഹാങ്ങിങ്ങിൻ്റെ കേസിൽ നമ്മൾ ഏതാണ്ട് ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സാണ് നോക്കുക. ഈ രണ്ട് കേസിലും പുറത്തുനിന്നുള്ള ഫോഴ്സിൻ്റെ ഫലമായിട്ട് എയർവേക്ക് ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടാകുന്നു, എയർ ലങ്സിലെത്തുന്നത് തടസ്സപ്പെടുന്നു. അപ്പോൾ ഇവിടെ ഈ പ്രൊസീജിയേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഡ്രൗണിങ്ങിൻ്റെ കേസുമായിട്ട് സിമിലർ ആണ്, നമുക്ക് നോക്കാം. മേക്ക് ഷുവർ ഏരിയ ഈസ് സേഫ്, അതായത് ആ ഏരിയ നമുക്ക് വർക്ക് ചെയ്യാൻ സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. സെക്കൻഡ്, ഷൗട്ട് ഓർ കോൾ ഫോർ ഹെൽപ്പ്, ബാക്കിയുള്ളവരെ സഹായത്തിനായിട്ട് വിളിക്കാം. ഈ വിക്ടിമിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി ട്രാൻസ്പോർട്ട് അറേഞ്ച് ചെയ്യാൻ പറയാം. ദെൻ കട്ട് ദ ബാൻഡ് കൺസ്ട്രക്റ്റിംഗ് ദ ത്രോട്ട്, അതായത് ഇവിടെ പറയുന്നത് ഈ കഴുത്തിന് ഈ സ്ട്രാങ്കുലേഷൻ അല്ലെങ്കിൽ ഈ ഹാങ്ങിങ്ങിന് കാരണമായിട്ടുള്ള ആ റോപ്പ് അത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇവിടെ പറയുന്നത് ഇഫ് ദ വിക്ടിം ഈസ് സസ്പെൻഡഡ്, ഇപ്പോൾ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ റേസ് ദ ബോഡി, ബോഡി ആദ്യം റേസ് ചെയ്യുക, അതിനുശേഷം ലൂസൺ ചെയ്തതിന് ശേഷം റോപ്പ് കട്ട് ചെയ്യാനാണ്, അതിനുശേഷം അദ്ദേഹത്തെ താഴെ കിടത്തുക. നെക്സ്റ്റ് നമ്മളിനി നോക്കുമ്പം ബ്രീത്തിങ് ആണ്, അദ്ദേഹം ബ്രീത്തിങ് ആണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, റിക്കവറി പൊസിഷനിൽ അദ്ദേഹത്തെ കിടത്തുക, അതിനുശേഷം ബ്ലാങ്കറ്റ് ഉപയോഗിച്ച് കവർ ചെയ്യുക. ഇനി ബ്രീത്ത് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. സി പി ആർ സ്റ്റാർട്ട് ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ് അതോടൊപ്പം തന്നെ സി പി ആർ ഏതൊക്കെ കേസിലാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി ബ്രീത്തിങ് ഈ സി പി ആർ ചെയ്ത് ബ്രീത്തിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിക്ടിമിനെ കവർ ചെയ്ത് വാം ആക്കി നിർത്താൻ ശ്രദ്ധിക്കുക. അർജന്റ് ട്രാൻസ്പോർട്ട് ടു ഹോസ്പിറ്റൽ. ഇനി ബ്രീത്ത് ചെയ്യുന്നുണ്ടോ, കോൺഷ്യസ് ആണെന്നുള്ളത് ഒബ്സർവ് ചെയ്യുക. ഇനി ബ്രീത്തിങ് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പായാൽ സി പി ആർ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക. നെക്സ്റ്റ്, സ്വെല്ലിംഗ് വിത്തിൻ ദ ത്രോട്ട്. ഇപ്പോൾ ത്രോട്ടിലുള്ള സ്വെല്ലിങ്ങും ശാസ്ത്രത്തിന് കാരണമാകാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ ത്രോട്ടിൽ സ്വെല്ലിംഗ് വരാനുള്ള ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ട്രൈ ടു ഡ്രിങ്ക് വെരി ഹോട്ട് ലിക്വിഡ്, അപ്പം വളരെ ചൂടുള്ള ലിക്വിഡ് കുടിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് സ്വെല്ലിംഗ് ഉണ്ടാവാം. നെക്സ്റ്റ്, സ്വലോയിങ് കൊറോസീവ് പോയിസൺസ്, പോയിസൺസ് എന്ന് പറഞ്ഞാൽ വിഷം, അതായത് സ്ട്രോങ് ആസിഡ്സ് ഒക്കെ കുടിക്കുന്നതിൻ്റെ ഫലമായിട്ട് ബേണിങ്ങിന് സമാനമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാവാം. ഡ്യൂ ടു ഇൻഫ്ലമേഷൻ ഓർ ആൻ അലർജിക് റിയാക്ഷൻ, അലർജിയുടെ ഫലമായിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ്റെ ഫലമായിട്ട് സ്വെല്ലിംഗ് ഉണ്ടാകാം. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ശരീരത്തിലേക്ക് ഒരു വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ വരുന്നത് ഇൻഫെക്ഷന് കാരണമാകും. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ഫോറിൻ ബോഡി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഫസ്റ്റ് റെസ്പോണ്ട് ചെയ്യും, അതാണ് ഇൻഫ്ലമേഷൻ എന്ന് പറയുക, അതാണ് ഇൻഫ്ലമേഷന് കാരണമാകുക. അപ്പം ഫസ്റ്റ് റെസ്പോൺസ് ഓഫ് അവർ ഇമ്മ്യൂൺ സിസ്റ്റം ആണ് ഇൻഫ്ലമേഷൻ എന്ന് പറയുക, അതിൻ്റെ ഫലമായിട്ട് സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടാകാം. അപ്പോൾ ഇവയൊക്കെയാണ് റീസൺസ്. ഇനി പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് ആണ്. ഫസ്റ്റ് ആപ്പ്, മേക്ക് ദ വിക്ടിം സിറ്റ് അപ്പ്, വ്യക്തിയെ ഇരുത്തുക. ദെൻ ബ്രീത്തിങ് കണ്ടിന്യൂസ് നോർമലി, ഇഫ് ബ്രീത്തിങ് കണ്ടിന്യൂസ് നോർമലി ഗിവ് ഐസ് ടു സക്കോ സം കോൾഡ് വാട്ടർസ്. അപ്പം അദ്ദേഹം നോർമലി ബ്രീത്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഐസ് സക്ക് ചെയ്യാൻ കൊടുക്കുക, അല്ലെങ്കിൽ കോൾഡ് വാട്ടർ സിപ്പ് ചെയ്യാനായിട്ട് കൊടുക്കാനാണ് പറയുന്നത്. നെക്സ്റ്റ്, ബ്രീത്തിങ് സ്റ്റോപ്ഡ്, അപ്പം അദ്ദേഹം ബ്രീത്ത് ചെയ്യുന്നില്ലെങ്കിൽ മറ്റുള്ളവരെ സഹായത്തിനായിട്ട് വിളിക്കുക, ദാറ്റ് ഈസ് കോൾ ഫോർ ഹെൽപ്പ്. നെക്സ്റ്റ്, സ്റ്റാർട്ട് സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. ഓൾവേസ് റെഫർ ടു ദ ഹെൽത്ത് കെയർ ഫെസിലിറ്റി, അപ്പം കണ്ടീഷൻസ് എന്ത് തന്നെ ആയാലും ഫർദർ ഫോളോഅപ്പിനായിട്ട് ഹോസ്പിറ്റലിൽ പോകണമെന്നാണ് ഇവിടെ പറയുന്നത്. നെക്സ്റ്റ്, ആസ്മ, ഫസ്റ്റ് നമുക്ക് ആസ്മ കണ്ടീഷൻ എന്താണെന്ന് നോക്കാം. പേഴ്സൺസ് എയർവേ ബിക്കം നാരോ ആൻഡ് സെൽ ആൻഡ് പ്രൊഡ്യൂസ് എക്സ്ട്രാ മ്യൂക്കോസ്. ഇതാണ് ഒരു സാധാരണ വ്യക്തിയുടെ എയർവേ നോക്കുക, എയർ പാസ് ചെയ്യുന്ന ശ്വാസം ആവാൻ നോക്കുക. അതായത് ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഭാഗം യൂസ് ചെയ്യുന്നത് എയർ പാസ് ചെയ്യാൻ വേണ്ടി, എയർ ഫ്ലോയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ ഈ ഒരു വ്യക്തിയുടെ ആസ്മ ഉള്ള ഒരു കണ്ടീഷനിൽ ഈ ഇത് നാരോ ആകുന്നു, അതായത് എങ്ങനെയാണ് ഇത് സ്വെല്ല് ചെയ്യുന്നു, സ്വെല്ല് ചെയ്യുന്ന വീർത്തു വരുന്നു, അതിൻ്റെ ഫലമായിട്ട് ഈ എയർ പോകുന്ന പാസേജ് വളരെ നാരോ ആയി മാറുന്നു. അതാണ് പറയുന്നത് എയർവേ ബിക്കം നാരോ ആൻഡ് സെൽ ആൻഡ് പ്രൊഡ്യൂസ് എക്സ്ട്രാ മ്യൂക്കോസ്, കൂടുതൽ കവം പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പം ഈ ഒരു ഏരിയ ഇത്ര നാരോ ആകുന്നതുകൊണ്ട് തന്നെ ബ്രീത്തിങ്ങിന് ഡിഫിക്കൽറ്റി ഉണ്ടാകുന്നു. അപ്പോൾ ഇത് അതിൻ്റെ കുറച്ച്
ഒബ്സർവേഷൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഡിഫിക്കൽറ്റി ഇൻ ബ്രീത്തിങ്, ഒബ്വിയസ്ലി ഡിഫിക്കൽറ്റി വരുമല്ലോ, ഈ ഏരിയ ഈ എയർ പാസ് ചെയ്യുന്നത് വളരെ നാരോ ആയി മാറി. നെക്സ്റ്റ് ഹി കപ്സ് ഓഫ് മ്യൂക്കസ്, അതായത് ചുമച്ച് കഫം വരുന്ന അവസ്ഥ. ബ്രീത്തിങ് മേക്സ് എ വിസ്ലിംഗ് ഓർ വീസിംഗ് സൗണ്ട് വെൻ എക്സെയിലിംഗ്, അതായത് പുറത്തേക്ക് ശ്വാസം വിടുന്ന ആ സമയത്ത് ഒരു ഹൈ പിച്ചിലൊരു സൗണ്ട് വരാം. നോർമലി ഒരാളുടെ കേസിലില്ല, ഈ ആസ്മയുടെ കേസിൽ അങ്ങനൊരു സൗണ്ട് വരാം. ദ പേഴ്സൺ കംപ്ലൈൻസ് ഓഫ് പെയിൻ ഇൻ ചെസ്റ്റ്, നെഞ്ചിൽ വേദന വരാം. ട്രബിൾ സ്ലീപ്പിംഗ്, ഈ ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് ഉറക്കം ഇല്ലായ്മ വരാം, ഉറക്കം ശരിയാകത്തില്ല. എക്സോഷൻ എന്ന് പറഞ്ഞാൽ ഫെറ്റിയത്, അതായത് ഇത് കൂടുതൽ നേരെ ഈ ആസ്മ അറ്റാക്ക് നിൽക്കുവാണെങ്കിൽ ആ വ്യക്തിക്ക് ധാരാളം തളർച്ച അനുഭവപ്പെടും. അപ്പോൾ ഇവയൊക്കെയാണ് ഒബ്സർവേഷൻസ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് നോക്കാം. ആസ്മ കണ്ടീഷൻ്റെ ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് നോക്കാം. ഫസ്റ്റ് ഓഫ് സ്റ്റേ കാം ആൻഡ് റീഷോർ ദ പേഴ്സൺ, അതായത് ആ വ്യക്തിയെ കംഫർട്ടബിൾ ആക്കുക എന്നാണ് പറയുന്നത്. സെക്കൻഡ്, ലെറ്റ് ദ പേഴ്സൺ അഡോപ്റ്റ് എ പൊസിഷൻ ദാറ്റ് ഹി ഫൈൻഡ്സ് മോസ്റ്റ് കംഫർട്ടബിൾ, അതായത് ആ വ്യക്തിക്ക് ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ ആ ഒരു രീതിയിലായിരിക്കാനായിട്ട് അനുവദിക്കുക. അപ്പോൾ ഇവിടെ പറയുന്നത് കിടക്കുന്നതിനേക്കാളും കൂടുതൽ സൗകര്യം എന്ന് പറയുന്നത് ഇരിക്കുക, കട്ടിലിലോ കസേരയിലോ ഇരുന്നതിന് ശേഷം മുന്നോട്ട് ചരിഞ്ഞ് ടേബിളിൽ തല വെക്കുന്ന ആ ഒരു പൊസിഷനാണ് മോസ്റ്റ് പ്രിഫറബിൾ. ആ വ്യക്തിക്ക് ഏതാണ് കംഫർട്ടബിൾ അതിലായിരിക്കാനായിട്ട് അനുവദിക്കുക. നെക്സ്റ്റ്, ലെറ്റ് ഹിം ടേക്ക് ദ മെഡിക്കേഷൻ. അപ്പം ചിലർ ഇൻഹെയിലർ യൂസ് ചെയ്യുന്നവരായിരിക്കും, അപ്പോൾ അത് എടുക്കാനായിട്ട് അനുവദിക്കുക. ഇഫ് ഇൻഹെയിൽ പബ്സ് ഹാവ് നോ എഫക്ട്, സീക്ക് അർജന്റ് മെഡിക്കൽ ഹെൽപ്പ്, അതായത് അവർ ആ മെഡിക്കേഷൻ ചെയ്തു, ഇൻഹെയിലർ വലിച്ചു, അതിനുശേഷവും ആ കണ്ടീഷനിൽ ചേഞ്ച് ഇല്ലെങ്കിൽ അർജന്റായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. നെക്സ്റ്റ്, ഇഫ് ദ പേഴ്സൺ ലോസസ് കോൺഷ്യസ്നസ്, ചെക്ക് ഫോർ ബ്രീത്തിങ്. അപ്പോൾ അബോധാവസ്ഥയിലാവുകയാണെങ്കിൽ നമ്മൾ ഒബ്സർവ് ചെയ്യണം, അതായത് അദ്ദേഹത്തിൻ്റെ എയർവേ ഓപ്പൺ ആണോ, അദ്ദേഹം ബ്രീത്ത് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യണം. നെക്സ്റ്റ്, ഇഫ് ദ പേഴ്സൺ സ്റ്റോപ്പ് ബ്രീത്തിങ് സ്റ്റാർട്ട് സി പി ആർ. അപ്പം ബ്രീത്ത് ചെയ്യുന്നില്ല, അൺകോൺഷ്യസ് ആണ്, ബ്രീത്ത് ചെയ്യുന്നില്ലാത്തൊരവസ്ഥയാണെങ്കിൽ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇവയാണ് ആസ്മ കണ്ടീഷനിൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സഫോക്കേഷൻ ബൈ സ്മോക്ക് ഓർ ഗ്യാസസ്, അതിലെ ഫസ്റ്റ് സഫോക്കേഷൻ ബൈ സ്മോക്ക്. സ്മോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേണിങ്ങിന്റെ ഫലമായിട്ട്, മെറ്റീരിയൽസ് തീ കത്തുന്നതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന പുകയാണ്. അപ്പോൾ എക്സസീവ് സ്മോക്ക് ആയിക്കഴിഞ്ഞാൽ എയർ കണ്ടാമിനേറ്റഡ് ആകും, നമുക്ക് ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ വരും, ആസ്ഫിക്സിയ ഉണ്ടാകും. കൂടാതെ തീപിടുത്തത്തിന്റെ കേസിലും കൂടുതൽ പൊള്ളലേൽക്കുന്ന മരണത്തെക്കാളും കൂടുതൽ ഈ ശ്വാസ തടസ്സം കൊണ്ടുള്ള മരണങ്ങളാണ് ഉണ്ടാകാറുണ്ട്. ഈ ഒരു കേസിൽ നമുക്ക് നമ്മുടെ ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് നോക്കാം. ഷൗട്ട് ഓർ കോൾ ഫോർ ഹെൽപ്പ്, അപ്പം സഹായം തേടുക. മേക്ക് ഷുവർ ദ ഏരിയ ഈസ് സേഫ്, നമുക്ക് വർക്ക് ചെയ്യേണ്ട ഏരിയ സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. പ്രൊട്ടക്ട് യുവർ സെൽഫ് ബൈ ടവൽ ഓർ എ ക്ലോത്ത് ഓവർ യുവർ മൗത്ത് ഓർ നോസ്, അതായത് മൂക്കും വായും പ്രിഫർ ചെയ്യുന്നത് നനഞ്ഞ തുണി കൊണ്ട്, ടവൽ കൊണ്ട്, നനഞ്ഞ ക്ലോത്ത് കൊണ്ട് മൂടാനായിട്ടാണ്. നെക്സ്റ്റ്, ക്രവർ ഓൺ ദ ഫ്ലോർ ആൻഡ് സ്റ്റേ ആസ് ലോ ആസ് പോസിബിൾ. ഇപ്പോൾ ഇതുവഴി ഇവിടെ പറയുന്നത് താഴെ കൂടെ ഇഴഞ്ഞു കയറാനാണ് പറയുന്നത്. അതിൻ്റെ റീസൺ എന്താണ്, തീ കത്തുന്നതിൻ്റെ ഫലമായിട്ട് ഗ്യാസ് വാതകങ്ങൾ മുകളിലേക്ക് വരും, അതുകൊണ്ടാണ് നമ്മളുടെ ഏറ്റവും താഴത്തെ പൊസിഷനിൽ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും താഴത്തെ പൊസിഷനിലായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഫ്ലോറിലൂടെ ഇഴഞ്ഞു കയറാനായിട്ട് പറയുന്നത്. മൂവ് ദ വിക്ടിം എവേ ഫ്രം ദ ഏരിയ. നെക്സ്റ്റ് ഞാൻ ചെയ്യേണ്ടത് വിക്ടിമിനെ ആ സ്മോക്കിൻ്റെ ആ ഏരിയയിൽ നിന്ന് മാറ്റാനായിട്ടുള്ളതാണ്. ലൂസൺ ദ വിക്ടിംസ് ക്ലോത്ത് അറ്റ് നെക്ക് ആൻഡ് വേസ്റ്റ്, അതായത് നെക്കിലെയും വേസ്റ്റിലെയും ടൈറ്റ് ക്ലോത്ത്സ് ലൂസ് ചെയ്യുക. ഇഫ് ബ്രീത്തിങ് സ്റ്റോപ്പ് കോൾ ഫോർ ഹെൽപ്പ് സ്റ്റാർട്ട് സി പി ആർ. വിക്ടിം ബ്രീത്ത് ചെയ്യുന്നില്ലെങ്കിൽ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. അറേഞ്ച് ട്രാൻസ്പോർട്ട് ടു ഹെൽത്ത് കെയർ ഫെസിലിറ്റി, അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സഫോക്കേഷൻ ബൈ സിഒ. സിഒ എന്ന് പറഞ്ഞാൽ കാർബൺ മോണോക്സൈഡ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗ്യാസസ് ലൈറ്റർ ദാൻ എയർ, എയറിനേക്കാളും ഡെൻസിറ്റി കുറഞ്ഞ ഗ്യാസസ് മൂലം ഉണ്ടാകുന്ന സഫോക്കേഷൻ, അതിനൊരു എക്സാമ്പിളാണ് സിഒ, കാർബൺ മോണോക്സൈഡ്. ഈ കേസിൽ എന്താണ് ചെയ്യേണ്ടതെന്നാണ്, ഇത് ഏകദേശം സ്മോക്കുമായിട്ട് സിമിലർ ആണെന്ന് പറയാം. നമുക്ക് നോക്കാം, ഷൗട്ട് ഓർ കോൾ ഫോർ ഹെൽപ്പ്, സഹായം തേടുക. മേക്ക് ഷുവർ ഏരിയ ഈസ് സേഫ്, സേഫ് ആണെന്ന്, നമുക്ക് വർക്ക് ചെയ്യാൻ സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. അതായത് ഒരു ഡെഡ്ലി പോയ്സൺസ് ഗ്യാസ് ഉള്ള ഒരു ഏരിയയിലേക്കാണ് കയറാതിരിക്കുക. നെക്സ്റ്റ്, എൻഷുർ സർക്കുലേഷൻ ഓഫ് എയർ, അതായത് ഒരു മുറിയുടെ വാതിലും ജനലുകളും എല്ലാം തുറന്ന് എയർ സർക്കുലേഷൻ കൂട്ടുക. നെക്സ്റ്റ്, ടേക്ക് ടു ഓർ ത്രീ ഡീപ് ബ്രത്ത്സ് ആൻഡ് ഹോൾഡ് യുവർ ബ്രത്ത്, അതായത് നമ്മൾ അവിടേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഡീപ് ബ്രത്ത് എടുക്കുക, അതിനുശേഷം നമ്മളെ കൂടെ കഴിയുന്നത്ര നേരം അത് ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഗ്യാസ് മാസ്ക് ലഭ്യമാണെങ്കിൽ ഗ്യാസ് മാസ്ക് യൂസ് ചെയ്യുക. ക്രോൾ ഓൺ ദ ഫ്ലോർ ആൻഡ് സ്റ്റേ ആസ് ലോ ആസ് പോസിബിൾ. അപ്പോൾ ഈ സ്മോക്കിൽ പറഞ്ഞ പോലെ തന്നെ ഈ കേസ് പറയാൻ കാരണം എന്താണ്, കാരണം ഇവിടെ നമ്മൾ പറഞ്ഞു ഗ്യാസസ് ലൈറ്റർ ദാൻ എയർ, എയറിനേക്കാളും ഡെൻസിറ്റി കുറവാണ്, അതുകൊണ്ട് ഗ്യാസ് മുകളിലേക്ക് വരും. ഇനി നെക്സ്റ്റ് പറയുന്നത് ലൂസൺ ദ വിക്ടിംസ് ക്ലോത്ത് ആൻഡ് നെക്ക് ആൻഡ് വേസ്റ്റ്, ബ്രീത്തിങ് സ്റ്റോപ്പ്, ഇഫ് ബ്രീത്തിങ് സ്റ്റോപ്പ് കോൾ ഫോർ ഹെൽപ്പ് ആൻഡ് സ്റ്റാർട്ട് സി പി ആർ, ദെൻ അറേഞ്ച് ട്രാൻസ്പോർട്ട് ടു ഹെൽത്ത് കെയർ ഫെസിലിറ്റി. അപ്പോൾ ഇതെല്ലാം തന്നെ സിമിലർ ടു സ്മോക്ക്, ആ സഫോക്കേഷൻ ബൈ സ്മോക്ക് ആണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സഫോക്കേഷൻ ബൈ കാർബൺ ഡൈ ഓക്സൈഡ്. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന ഏത് ടൈപ്പിലുള്ള ഗ്യാസസ് ആണ്, ഗ്യാസസ് ഹെവിയർ ദാൻ എയർ. അപ്പോൾ ഇത്തരം സഫോക്കേഷൻ്റെ കേസിൽ നമ്മൾ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സാണ് കൊടുക്കുക. അപ്പം ഇതിൻ്റെ മുമ്പിലത്തെ കേസുമായിട്ട് ഇത് സിമിലർ ആണ്, ഈ ഒരൊറ്റ സ്റ്റെപ്പിൽ മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. നോക്കാം,
ഷൗട്ട് ഓർ കോൾ ഫോർ ഹെൽപ്പ് ഹെൽപ്പ് തേടുക മേക്ക് ഷുവർ ഏരിയ ഇസ് സേഫ് സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക ഡെഡ്ലി പേഴ്സൺസ് ഗ്യാസ് ആണെങ്കിൽ അങ്ങോട്ട് കയറാതിരിക്കുക എൻഷുവർ സർക്കുലേഷൻ ഓഫ് എയർ എയർ സർക്കുലേഷൻ ഉറപ്പുവരുത്തുക വാതിലും ജനലുകളും തുറന്നിടുക ടേക്ക് ടു ഓർ ത്രീ ഡീപ് ബ്രത്ത്സ് ആൻഡ് ഹോൾഡ് യുവർ ബ്രത്ത് ഗ്യാസ് മാസ്ക് ലഭ്യമാണെങ്കിൽ ഗ്യാസ് മാസ്ക് യൂസ് ചെയ്യുക അല്ലെങ്കിൽ അവിടേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ടു ഓർ ത്രീ ഡീപ് ബ്രത്ത് എടുത്തതിന് ശേഷം അത് ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഇനി ഇവിടെ ചേഞ്ച് ആയിട്ടുള്ള സ്റ്റെപ്പ് ഇതാണ് എൻ്റർ ഇൻ അപ്രൈറ്റ് പൊസിഷൻ ആൻഡ് സ്റ്റേ ആസ് ലോങ് ആസ് പോസിബിൾ അതായത് നേരത്തെ നമ്മൾ ക്രൗൾ ചെയ്ത് പോകാൻ പറഞ്ഞതിന് ഇവിടെ അപ്രൈറ്റ് പൊസിഷന് നേരെ തന്നെ കയറാനാണ് പറയുന്നത് ഏറ്റവും ഹൈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാനാണ് പറയുന്നത് അതിൻ്റെ റീസൺ എന്താണ് ഇവിടെ ഗ്യാസ് ഹെവിയർ ദാൻ എയർ ആണ് എയറിനേക്കാളും ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ ഗ്യാസ് മുകളിലേക്ക് ഉയർത്തില്ല താഴെ തന്നെ സെറ്റിൽ ചെയ്യും അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത് നെക്സ്റ്റ് മൂവ് ദ വിക്ടിം അവേ ഫ്രം ദ ഏരിയ ലൂസൻ ദ വിക്ടിംസ് ക്ലോത്ത് അറ്റ് നെക്ക് ആൻഡ് വെയ്സ്റ്റ് ബ്രീത്തിംഗ് ഇഫ് ബ്രീത്തിംഗ് സ്റ്റോപ്പ് കോൾ ഫോർ ഹെൽപ്പ് സ്റ്റാർട്ട് സി പി ആർ ദെൻ ലാസ്റ്റ് ഓഫ് അറേഞ്ച് ട്രാൻസ്പോർട്ട് ടു ഹെൽത്ത് കെയർ ഫെസിലിറ്റി നമ്മൾ റെസ്പിറേറ്ററി ഇഷ്യൂസ് അതോടൊപ്പം തന്നെ അതിന്റെ ഫസ്റ്റ് എയ്ഡ് പ്രൊസീജിയേഴ്സ് ആണ് നമ്മൾ നോക്കിയത് അപ്പൊ അതിന്റെ ഒരു ബേസിക് കാര്യമാണിത് അൺകോൺഷ്യസ് ആൻഡ് ബ്രീത്തിംഗ് ദെൻ റിക്കവറി പൊസിഷൻ അൺകോൺഷ്യസ് നോട്ട് ബ്രീത്തിംഗ് ഓർ നോട്ട് ബ്രീത്തിംഗ് നോർമലി ദെൻ സി പി സ്റ്റാർട്ട് സി പി ആർ ഇവിടെ പറയുന്ന ഒരാൾ ബോധരഹിതനാണ് പക്ഷെ നോർമലി ബ്രീത്ത് ചെയ്യുന്നുള്ള പോലെ ബ്രീത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ റിക്കവറി പൊസിഷനിലേക്ക് അദ്ദേഹത്തെ കിടത്തും നെക്സ്റ്റ് ബോധരഹിതനാണ് ബ്രീത്ത് ചെയ്യുന്നില്ല അല്ലെങ്കിൽ നോർമലി ഉള്ള ഒരു ബ്രീത്തിങ് പാറ്റേൺ അല്ലെങ്കിൽ നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ അപ്പോൾ ഇവിടെ ഇതൊരു ബേസിക് കാര്യമാണ് ഓർത്തിരിക്കുക റിക്കവറി പൊസിഷൻ ആൻഡ് സി പി ആർ ഇത് രണ്ട് ലൈഫ് സേവിങ് ആക്ടിവിറ്റീസ് ആണ് നമുക്കത് നെക്സ്റ്റ് ക്ലാസ്സിൽ നോക്കാം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കൂടുതൽ ക്ലാസ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്